ഹായ് ഗായ്സ്, വെൽക്കം ടു ടോക്ക് ബോക്സ്. ഈ ചാനലിലെ വീഡിയോ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലും ചാർജ് തീരാത്ത സ്മാർട്ട് ഫോൺ, അല്ലെങ്കിൽ ബാറ്ററി ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്മാർട്ട് വാച്ച്, അതും അല്ലെങ്കിൽ നിലയ്ക്കാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു തരുന്ന ഒരു വാൾ പെയിന്റ്, ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു നടക്കാത്ത സ്വപ്നമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞിരുന്ന പല സ്വപ്നങ്ങളും പ്രാവർത്തികമാക്കിയ ഒരു ശാസ്ത്ര സമൂഹമാണ് നമുക്കുള്ളത്. ഉദാഹരണത്തിന്, ഒരു 50 കൊല്ലം മുമ്പ് ദൂരെയുള്ള ആളുകളെ കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഉപകരണം വരുമെന്ന് പറഞ്ഞാൽ അന്നത്തെ സമൂഹം ഒരിക്കലും അത് വിശ്വസിക്കില്ലായിരുന്നു. അവർ ഒരു പക്ഷേ നമ്മളെ വിഡ്ഢി എന്ന് വിളിക്കും. പക്ഷേ ഇന്നത് ശാസ്ത്ര സമൂഹം നമുക്ക് കൈപ്പിടിയിൽ തന്നു. നാം അതിന് സ്മാർട്ട് ഫോൺ എന്നൊക്കെ വിളിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിർണായകമായ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു ടെക്നോളജിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എയർജെൻ എന്നതാണ് ആ ടെക്നോളജിയുടെ പേര്. അമേരിക്കയിലെ മെസച്ചുസെറ്റിലെ ശാസ്ത്രജ്ഞനായ യുൻ യാഹോ ആണ് സൂര്യപ്രകാശമോ കാറ്റോ ബാറ്ററിയോ ഒന്നുമില്ലാതെ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഈ കണ്ടുപിടുത്തം നടത്തിയത്. എന്താണ് എയർജെൻ? നമ്മുടെ വായുവിലുള്ള ഈർപ്പം അല്ലെങ്കിൽ ആർദ്രത എന്നൊക്കെ വിളിക്കുന്ന ജലകണികകളെ സൾഫറ്റോസെൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബാക്ടീരിയ ആഗിരണം ചെയ്യുമ്പോൾ അതിന്റെ ശരീരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. ആ വൈദ്യുതി ചില ഇലക്ട്രോഡുകൾ വഴി ആഗിരണം ചെയ്യിപ്പിക്കുകയും പിന്നെ പുറത്തേക്ക് ഒഴുക്കിവിട്ട് ശേഖരിക്കുകയും ചെയ്യുന്നു. ഇവയാണ് നമുക്ക് വെറുതെ കിട്ടുന്നു എന്ന് പറഞ്ഞ വൈദ്യുതി. ചുരുക്കത്തിൽ, ഒരു തരം നിരുപദ്രവകാരിയായ ബാക്ടീരിയയെ ഒരു നേർത്ത പ്രതലത്തിൽ വളർത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ബാക്ടീരിയ ജിയോബാക്ടോ വർഗത്തിൽപ്പെടുന്ന ഒരു ബാക്ടീരിയയാണ്. നമ്മുടെ കുടലിൽ കാണുന്ന കോളിഫോം ബാക്ടീരിയ ജിയോബാക്ടോ വർഗത്തിൽപ്പെടുന്നവയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇവയെ ജനിതക മാറ്റം വരുത്തിയാലും വൈദ്യുതി ഉണ്ടാകുന്ന തരത്തിലുള്ള ബാക്ടീരിയ ആക്കാൻ പറ്റുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ഇങ്ങനെ ബാക്ടീരിയ ജലഗണം വായുവിൽ നിന്ന് വലിച്ചെടുത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഹൈഡ്രോപോണിയ എന്നാണ് പറയുക. ഈ ബാക്ടീരിയയെ ഒരു 30 വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെ പൊട്ടവി പുഴക്കരയിലെ ചളിയിൽ നിന്ന് വേർതിരിച്ചെടുത്തതായിരുന്നു. ഈ ബാക്ടീരിയയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു വിപ്ലവകരമായ ഒരു കണ്ടുപിടുത്തം നടത്തുന്നത്. നിലവിൽ ഈ കണ്ടുപിടുത്തം അതിന്റെ ശൈശവ ദിശയിലാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വൈദ്യുതിയെ ഇപ്പോൾ ഈ പ്രോട്ടോടൈപ്പിലൂടെ ഉൽപ്പാദിപ്പിക്കാൻ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചിട്ടുള്ളൂ. അതായത് 0.5 വോൾട്ടിലുള്ള 34 mA കറണ്ട് ഏകദേശം 45 സ്ക്വയർ സെന്റിമീറ്റർ പ്രതലത്തിൽ നിന്നാണ് ഉൽപ്പാദിപ്പിച്ചത്. പക്ഷേ ശാസ്ത്രലോകം ഈ കണ്ടുപിടുത്തത്തെ വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. ശാസ്ത്രജ്ഞരുടെ അവകാശവാദം എന്താണെന്ന് വെച്ചാൽ, വളരെ ഈർപ്പം കുറഞ്ഞ സഹാറ മരുഭൂമിയിൽ നിന്ന് പോലും 24 മണിക്കൂറും തുടർച്ചയായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഈ ടെക്നോളജി ഉപയോഗിച്ച് പറ്റുമെന്നുള്ളതാണ്. 1G, 2G, 3G, 4G, 5G എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിക്കേഷൻ വികസിച്ച പോലെ വരും കാലങ്ങളിൽ ഈ ടെക്നോളജി ഉപയോഗിച്ച് ഒരു വീടിനാവശ്യമായ വൈദ്യുതി ചുമരിലെ ചായത്തിൽ നിന്നൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നല്ല കാലം നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് വീണ്ടും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് ഒരു നല്ല സപ്പോർട്ടാണ്.